ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ലേ. വീഡിയോ ഇട്ടത് കുറച്ച് ഗ്യാപ്പ് വന്നപ്പോഴാണ് ഇട്ടത്. കാരണം കുറേ തിരക്കും കാര്യങ്ങളൊക്കെ വന്ന കാരണം, വർക്കും കാര്യങ്ങളൊക്കെ വന്ന കാരണം നമുക്ക് സൺഡേസിലൊന്നും വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നാൾ വൈകിയത്. അപ്പോൾ ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് നമുക്ക് ഈ സമയം കിട്ടണേ. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണം തന്നെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അതെ ഈ സാധനം കണ്ടിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. കൂടുതൽ പേരും ഈ SME ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഉള്ള വീട്ടിലൊക്കെ ഈ സാധനം കണ്ടിട്ടുണ്ടാവും. കാരണം അത് പൈപ്പിൽ കണക്ട് ചെയ്തിട്ട് അതിലേക്ക് വാൽവിലേക്ക് വെള്ളം വരുത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ജോയിൻ്റ് ആണ്, മാജിക് ജോയിൻ്റ് എന്ന് പറയും. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് പലർക്കും അറിയില്ല, കൂടുതൽ പേർക്കും അറിയില്ല. നമ്മുടെ ഷോപ്പിലേക്ക് കുറേ പേര് വരാറുണ്ട് ഇത് ചോദിച്ചിട്ട് ഇത് എങ്ങനെ ഫിക്സ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവില്ല. നമ്മൾ പോയി ഫിറ്റ് ചെയ്യാണ് ചെയ്യാറ്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പോവാണ് നമ്മളിപ്പോൾ. അപ്പോൾ നമുക്ക് നേരിട്ട് ഇത് ഫിറ്റ് ചെയ്യണമെന്ന് നോക്കിയാലോ, പോയിട്ട് അല്ല വരില്ലേ വാ പൊടിച്ചുതരാം. ഫ്രണ്ട്സ്, നമ്മൾ ഇവിടുത്തെ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ആവശ്യമായിട്ടുള്ളത് സ്ക്രൂ ഡ്രൈവറാണ്. ഇത് ഇല്ലാത്ത വീടുകളൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല, കൂടുതൽ എല്ലാ വീട്ടിലും ഉണ്ടാവും ഈ സാധനം. അപ്പോൾ നമുക്ക് പൈപ്പ് നേരെയുള്ള രീതിയിലുള്ള പൈപ്പ് നമ്മൾ എടുക്കാം. നമ്മൾ വീട്ടിൽ ചുറ്റും നോക്കിയപ്പോൾ പൈപ്പൊക്കെ ചെരിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കരുത്, നിങ്ങൾ നേരെയുള്ള പൈപ്പ് നോക്കുക. കാരണം ഇത് കറക്റ്റ് റൗണ്ടിൽ ഇങ്ങനെ ഫിക്സ് ആയിട്ടിരിക്കുന്നത്, ചെരിഞ്ഞിരുന്ന വെള്ളം ഇതിൽ കൂടെ ലീക്കായി പോകും. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ 2 സ്ക്രൂ, ആദ്യം തന്നെ നമ്മൾ ബാക്കിലത്തെ 2 സ്ക്രൂ ജസ്റ്റ് ഒന്ന് സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ, കറക്റ്റ് സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ എടുത്ത് വയ്ക്കുക. ഇത് 2 സ്ക്രൂ സെൻറ്ററിൽ പൈപ്പിൻ്റെ ഇത് മുട്ടുന്ന രീതിയിൽ ബാക്കിൽ വയ്ക്കുക. കാരണം ഇതൊക്കെ ചുമരിൻ്റെ അടുത്തൊക്കെ കൂടുതലും വരിക. നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ വാഷിംഗ് മെഷീൻ വയ്ക്കുക. അപ്പോൾ ചുമരിൻ്റെ അടുത്തൊക്കെ അവർ വരിക. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ സാധനം ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഞാൻ പുറത്ത് വെച്ചേക്കുന്ന കാരണമാണ് ബാക്കിൽ സാധനം ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊരു ലെവൽ ചെയ്ത് വയ്ക്കുക. സെൻറ്ററിൽ വരുന്ന രീതിയിൽ നമ്മൾ സ്ക്രൂ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം, ഈ ത്രെഡ് തിരിക്കുന്ന ത്രെഡ് ആയിട്ട് ലാസ്റ്റ് ത്രെഡിൽ വയ്ക്കുക. അഴിക്കുന്ന രീതിയിൽ വെച്ചിട്ട് നേരെ ലാസ്റ്റ് ത്രെഡിൽ വയ്ക്കുക, അഴിച്ചെടുക്കരുത്. അപ്പോൾ ഈ റബ്ബർ താഴത്തേക്ക് ഇറങ്ങിപ്പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സാധനം പൈപ്പ് കറക്റ്റ് സെൻറ്റർ ചെയ്തിട്ട് ആ ഹോള് കണ്ട ആ ഹോള് വരുന്ന രീതിയിൽ സെൻറ്റർ ചെയ്തിട്ട് അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ചതിന് ശേഷം ഈ 2 സ്ക്രൂ ടൈറ്റ് ചെയ്യുക. നമുക്ക് ഈ 2 സ്ക്രൂ ടൈറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് പറ്റും, പക്ഷേ വീടുകളിലൊന്നും ചിലപ്പോൾ പറ്റില്ല. ചുമരുള്ള കാരണം നമുക്ക് അങ്ങോട്ട് തിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മളിവിടെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടാണ് ഈ ത്രെഡ് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ ലൂസാക്കി വെച്ചതാണ്. അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്ന നേരത്തെ അതിൻ്റെ ബ്ലാക്ക് റബ്ബർ ടൈറ്റായിട്ട് ആ പൈപ്പിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ കയറി ഇരുന്നോളൂ. പരമാവധി എന്തോരം ടൈറ്റ് ചെയ്യാൻ പറ്റണോ അത്ര ടൈറ്റ് ചെയ്ത് വയ്ക്കുക. അടച്ചു പിടിച്ചതിന് ശേഷം പൈപ്പ് ഒന്ന് തുറക്കുക. പൈപ്പ് ഒന്ന് തുറന്നിട്ട് വെള്ളം വരുന്നത് ചെക്ക് ചെയ്യുക. ഇപ്പോൾ വെള്ളം വരുന്നില്ല, ഇവിടെ നിന്ന് ലീക്കാവണതാണ് ഇപ്പോൾ. ഇത് പൈപ്പിൻ്റെ പ്രശ്നമാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നത് നോക്കുക. വെള്ളം വരുന്നില്ലെങ്കിൽ നമ്മുടെ കാര്യം സക്സസ് ആയി ജോയിൻ വെച്ചത്. അതിന് ശേഷം നമ്മൾ ഇതിലൊരു ക്ലിപ്പ് ആയിട്ടുള്ളൊരു വാൽവ് ഉണ്ടാവും, പൈപ്പ് ഉണ്ടാവും. ആ പൈപ്പ് എടുത്തിട്ട് വാഷിംഗ് മെഷീനിലേക്ക് ജോയിൻ ചെയ്യുക. ഇത്രയ്ക്കുള്ളതിൻ്റെ കാര്യം വളരെ സിമ്പിളാണ്. പലർക്കും ഇത് അറിയില്ല. അപ്പോൾ ഇതൊന്ന് എല്ലാവരും വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. എല്ലാവരും നല്ല കൂടുതൽ വാഷിംഗ് മെഷീൻ ഉള്ളവരുടെ വീട്ടിലാണ് ഇത് ആവശ്യം വരും. അതും സെമി ഓട്ടോമാറ്റിക് ഇത് പറ്റില്ല. ഫുള്ളി ഓട്ടോമാറ്റിക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ അങ്ങനത്തെ മെഷീനിലൊക്കെയാണ് കൂടുതൽ ഇത് യൂസ് ചെയ്യണത്.